ഭാഗ്യവാൻ ഞാൻ ആശ്വാസമെന്നിൽ തൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ ഭാഗ്യവാൻ ഞാൻ ആശ്രയമേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ ഭാഗ്യവാൻ ഞാൻ ആശ്വാസമെന്നിൽ തൻ ഹാലലൂയ. കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് മാത്രമാണ് രക്ഷകൻ. സർവശക്തനായ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത്. അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. എന്തെന്നാൽ അങ്ങിൽ മാത്രമാണ് എൻ്റെ പ്രത്യാശ. ഹാലലൂയ. കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ, കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ, കാരീരും ബാണിയാൽ പാടുള്ള പാണിയ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ കാക്കുമെന്നെ. ആശ്രയമേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ തൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ ഭാഗ്യവാൻ ഞാൻ. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം പ്രകീർത്തിക്കുവൻ. സ്തുതികളാൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവൻ. അവിടുന്ന് നമ്മുടെ ജീവൻ കാത്തു പാലിക്കുന്നു. നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും അവിടുന്ന് നമ്മെ കരം പിടിച്ച് നയിക്കുന്നു. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ കർത്താവ് പ്രസാദിക്കുന്നു. ഹാലലൂയ. കാൽവരി നാഥൻ എൻ രക്ഷകൻ, കല്ലറക്കുള്ളതൊന്നില്ല കാൽവരി നാഥൻ എൻ രക്ഷകൻ, കല്ലറക്കുള്ളതൊന്നില്ല മൃത്യുവേ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താവി കർത്താവായി വാഴുന്നവൻ വാഴുന്നവൻ. കർത്താവ് കരുണാമയനാണ്. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും. നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമെതിക്കും. ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. ഞാൻ ഇരുട്ടിലിരുന്നാലും എൻ്റെ കർത്താവ് എനിക്ക് വെളിച്ചമായിരിക്കും. ഹാലലൂയ. ആമേൻ. ആശ്വാസമെന്നിൽ തൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ ഭാഗ്യവാൻ ഞാൻ ആശ്രയമേശുവിൽ
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യം അണിയുന്നതുപോലെയും വധു ആഭരണഭൂഷിതയാകുന്നതുപോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു. പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം. ഹല്ലേലൂയ. ഞാൻ യോഗ്യയല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ ഞാൻ യോഗ്യയല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. സ്നേഹം പ്രാപിപ്പാൻ ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും, ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. ഹല്ലേലൂയ. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു, ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. അവിടുന്ന് മാത്രമാണ് നിത്യനും ജീവിക്കുന്നവനുമായ ദൈവം. അവിടുത്തെ രാജ്യം ഒരിക്കലും നശിപ്പിക്കപ്പെടുകയില്ല,
അവിടുത്തെ ആധിപത്യത്തിന് അവസാനമില്ല. അവിടുന്ന് രക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ആകാശത്തിലും ഭൂമിയിലും അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. ഞാൻ നാട്ടുലീവായി തീർന്നിട്ടും കാഴ്ചതില്ല സൽഫലം, ഞാൻ നാട്ടുലീവായി തീർന്നിട്ടും കാഴ്ചതില്ല സൽഫലം, എങ്കിലും ഈ കൊമ്പിനെ തള്ളി എങ്കിലും ഈ കൊമ്പിനെ തള്ളി ഇത്രമല്ല സ്നേഹമേ നമ്മയോടെ വാഴ്ത്തും. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാനും അവിടുത്തെ സ്തുതിക്കുന്നതിൽ അഭിമാനം കൊള്ളാനും നാം ഓരോരുത്തർക്കും ഇടവരട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ജനം മുഴുവൻ ആമേൻ എന്ന് പറയട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുത്തേക്ക് ആരാധന അർപ്പിക്കുവിൻ. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ദൈവം നമ്മുടെ ജീവൻ കാത്തുപാലിക്കുന്നു. നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് എന്നും വാഴ്ത്തപ്പെടട്ടെ. ഹല്ലേലൂയ. നിന്നെ കാണാനായി ക്രൂശിൻ്റെ മാറിച്ചായുന്നു ആശ്വാസം നിന്നെ തേടുമ്പോ ആനന്ദം ഉള്ളിൽ തിങ്ങുന്നു കണ്ണീരിൽ മുങ്ങി താഴുമ്പോ ക്രൂശിൽ ദൈവമായ കർത്താവെ, ഞാനങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്കെത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. കർത്താവായ ദൈവമേ, അങ്ങ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ദൈവമായ കർത്താവ് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും
അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു. അവിടുന്ന് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. ഹാലലൂയ. ഞാനെന്നും നിന്നുമേൽ കുഞ്ഞല്ലേ, ഞാനെല്ലാം നിന്നോട് ചൊല്ലിയിലേ, പാപത്തിൽ വീണാലും തണാലും നീ എന്നെ കൈവിട്ട് പോകല്ലേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവതിയാക്കുന്നു. സകല സ്തുതികൾക്കും യോഗ്യനായ ദൈവം അങ്ങ് മാത്രമാണ്. അങ്ങയുടെ പരിശുദ്ധ നാമത്തെ എൻ്റെ ജീവിതത്തിലെ ഏതവസ്ഥയിലും ഞാൻ എന്നും സ്തുതിക്കും. ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കും. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 65. സമൃദ്ധി ചൊരിയുന്ന ദൈവം. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനേ, മർത്യരെല്ലാം പാപഭാരവുമാ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാനങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ടു സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവന്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു.
അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ടു ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തു വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമി സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അത് അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിൻ്റെ ഉഴവു ചാലുകൾ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ടയുടച്ചു നിരത്തുകയും മഴ വർഷിച്ച് അത് കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷമണിയുന്നു. മേച്ചിൽ പുറങ്ങൾ ആട്ടിൻ കൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ കർത്താവായ യേശുവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒന്നു ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിലുള്ള സകല സൃഷ്ടികളും അങ്ങയെ പാടി സ്തുതിക്കുന്നു, അങ്ങയ്ക്ക് ആർപ്പ് വിളിക്കുന്നു. യേശുവെ, സർവപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായ ഉന്നതനായ സ്തുതികൾക്കും മഹത്വത്തിനും യോഗ്യനായ യേശുവെ, ഞാൻ ഈ നിമിഷം സകല സ്തുതിയും മഹത്വവും ആരാധനയും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഇന്നേ ദിവസം എൻ്റെ എല്ലാ ഉദ്യമനങ്ങളെയും അങ്ങയുടെ തിരുക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ മേൽ കരുണയായിരിക്കണം. സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗത്തിലും താഴെ ഭൂമിയിലും കർത്താവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഗ്രഹിച്ച് അത് ഹൃദയത്തിൽ ഉറപ്പിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് കരുണാമയനാണ്. അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അന്വേഷിച്ചാൽ നിങ്ങൾ അവിടുത്തെ കണ്ടെത്തും. ദൈവമായ കർത്താവിനെ പാടി പുകഴ്ത്തുവിൻ. അവിടുത്തേക്ക് സ്തോത്രങ്ങൾ ആലപിക്കുവിൻ. ദൈവം
ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനങ്ങൾ കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. അങ്ങേ ഞാൻ ആരാധിക്കും, അങ്ങേ ഞാൻ സ്തുതിക്കും, അങ്ങേയ്ക്കായ ജീവനെ നൽകും ഞാൻ. നീയാണൻ വഴിയും, നീയാണൻ മാർഗവും, നിന്നിൽ മാത്രമേ ആശ്രയം. അങ്ങേ ഞാൻ ആരാധിക്കും, അങ്ങേ ഞാൻ സ്തുതിക്കും, അങ്ങേയ്ക്കായ ജീവനെ നൽകും ഞാൻ. നീയാണൻ വഴിയും, നീയാണൻ മാർഗവും, നിന്നിൽ മാത്രമേ ആശ്രയം. നിന്റെ ദൈവമായ കർത്താവിന്റെ മുൻപിൽ നീ കുറ്റമറ്റവനായിരിക്കുക. അവിടുന്ന് എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. അവിടുത്തെ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം പാലിക്കുകയും കർത്താവ് നല്ലവനും നീതിമാനുമാണ്. പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു. എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു. വിനീതരെ തൻ്റെ വഴി അവിടുന്ന് പഠിപ്പിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നു. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ എൻ്റെ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. രാജാധിരാജൻ നീ ദേവാധിദേവൻ, സർവത്തിൻ അധിപനും നീ, മർത്യനെ നേടുവാൻ മനുജനായി പിറന്നു, മരണത്തെ ജയിച്ചവൻ നീ. രാജാധിരാജൻ നീ ദേവാധിദേവൻ, സർവത്തിൻ അധിപനും നീ, മർത്യനെ നേടുവാൻ മനുജനായി പിറന്നു, മരണത്തെ ജയിച്ചവൻ നീ. ഹീഴയാം ചു വർഷി, ഹീഴയാം ചു ബോധ, ഹീഴയാം ചു സേദ യോമൈദ. ഹല്ലേലൂയ. വഴിയും സത്യവും ജീവനുമായ കർത്താവേ, ഈ നിമിഷം ഞാനങ്ങയെ ആരാധിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും അനാഥയായി വിടുകയില്ലെന്ന് എന്നോടരളി ചെയ്ത സർവശക്തനായ ദൈവമേ, അങ്ങയുടെ അളവറ്റ സ്നേഹത്തിന് കരുതലിന് ഞാനങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവനേക്കാൾ ഉപരിയായി ഞാനങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് രാജാവായി വസിക്കണമേ. ഓരോ നിമിഷവും അങ്ങെൻ്റെ കൂടെ ആയിരിക്കണം. ഈ നിമിഷം ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തുതി പറയുവാനും അവിടുന്ന് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. സകല സ്തുതിയും മഹത്വവും ആരാധനയും യേശുവേ എപ്പോഴും അങ്ങേക്ക് മാത്രം. ആമേൻ. യേശു നല്ലവൻ, യേശു വലിയവൻ, പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ, എന്നും പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ. യേശു നല്ലവൻ, യേശു വലിയവൻ, പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ, എന്നും പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ. ഹല്ലേലൂയ. കർത്താവ് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധന അർപ്പിക്കുവിൻ.
നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. പാപിയാമെന്നേ വീണ്ടെടുത്തല്ലോ യേശു തൻ കാൽവരിയാകത്താൽ. പാപിയാമെന്നേ വീണ്ടെടുത്തല്ലോ യേശു തൻ കാൽവരിയാകത്താൽ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ രക്ഷാനാമം ഉയർത്തിപ്പാടിയിടും. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ രക്ഷാനാമം ഉയർത്തിപ്പാടിയിടും. ഹല്ലേലൂയ കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ മഹനീയവും വിസ്മയാവഹവുമാണ്. ജനതകളുടെ രാജാവേ, അങ്ങയുടെ മാർഗങ്ങൾ നീതിപൂർണവും സത്യസന്ധവുമാണ്. അങ്ങേ നാമത്തെ ഭയപ്പെടാത്തവരും സ്തുതിക്കാത്തവരും ആരുണ്ട്? അങ്ങ് മാത്രമാണ് പരിശുദ്ധൻ. സകല ജനതകളും അങ്ങേ ആരാധിക്കും. യേശു തൻ ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ രക്ഷാനാമം ഉയർത്തിപ്പാടിയിടും. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ രക്ഷാനാമം ഉയർത്തിപ്പാടിയിടും. ഹല്ലേലൂയ. അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. അങ്ങയുടെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും, പാതയിൽ പ്രകാശവുമാണ്. അവിടുന്ന് എൻ്റെ അഭയകേന്ദ്രവും പരിചയവുമാണ്. ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, എനിക്കുത്തരമരുളണമേ. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം അവിടുന്ന് എന്നെ കാത്തുകൊള്ളണമേ. യേശുവേ, അങ്ങ് എത്രയോ വലിയവനാണ്. പരിശുദ്ധനിൽ പരിശുദ്ധനായ നല്ല ദൈവമേ, ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. ഹല്ലേലൂയ, ആമേൻ. യേശു നല്ലവൻ, യേശു വലിയവൻ, പാടും ഞാൻ വാഴ്ത്തും യേശു വലിയവൻ, എന്നും പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ. യേശു നല്ലവൻ, യേശു വലിയവൻ, പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ, എന്നും പാടും ഞാൻ വാഴ്ത്തും ഞാൻ യേശു വലിയവൻ. Products from Jinokumbhadat Music Factory.